ഇന്ന് പറയുന്നത് ഏത് കാര്യസാധ്യങ്ങൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ജപിക്കാവുന്ന ഒരു കാര്യസാധ്യ മന്ത്രമാണ്. പഞ്ചഭൂത മന്ത്രഗണത്തിൽ ഉൾപ്പെട്ടതാണ് ഈ മന്ത്രം. ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇവയ്ക്കെല്ലാം ഓരോ ദേവതകളും ദേവതമാർക്ക് പലവിധ മന്ത്രങ്ങളും മന്ത്രശാസ്ത്രങ്ങളിൽ ഉണ്ട്. ഭൂമി എന്നത് ദേവിയാണ്. മറ്റുള്ളതെല്ലാം ദേവന്മാരുമായാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഭൂമിദേവിയുടെ മന്ത്രവും പഞ്ചഭൂതങ്ങളിലൊന്നായ ജലത്തിൻ്റെ അധിപതിയായ വരുണമന്ത്രവും അഗ്നിഭഗവാന്റെ മന്ത്രങ്ങളും മറ്റും മുൻപ് ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണാവുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ പ്രധാനിയായ വായുവും മന്ത്രശാസ്ത്രത്തിൽ ദേവനാണ്. വായു ഭഗവാൻ എന്നറിയപ്പെടുന്ന ഈ ദേവതയുടെ ദ്രാവിഡ മലയാള മന്ത്രങ്ങളുമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സംസ്കൃത മന്ത്രശാഖയിലുള്ള മഹാവായുദേവൻ മന്ത്രമാണ്. ഇത് ഏതൊരു കാര്യസാധ്യങ്ങൾക്കും ജപിക്കാവുന്നതുമാണ്. ഈ ഭഗവാൻ പഞ്ചഭൂതങ്ങളിൽ പ്രഥമസ്ഥാനീയനാണ്. നിത്യ ഉപാസനകൾക്ക് നന്നല്ല. വായു ഭഗവാന്റെ കാര്യസാധ്യ മന്ത്രം പറയുന്നു. ബ്രഹ്മ ഋഷി അനുഷ്ടുപ് ചന്ദ വായുർദേവത ധ്യാന ശ്ലോകം. കൃഷ്ണവർണം ധാവമാനം മൃഗസ്ഥം വേഗവത്തരം പാശാങ്കുശധരം വന്ദേ ശ്വസനം ലോകജീവനം. ധ്യാനം 3, 9, 11 എന്നീ തവണയിൽ ഏതെങ്കിലും സൗകര്യപ്രദമായ വിധത്തിൽ ചെയ്യുക. 11 ഇരുവെങ്കിലും ചൊല്ലുന്നത് ഉത്തമവും 9 തവണ ധ്യാനിക്കുന്നത് മധ്യമവും ആകുന്നു. അതിന് സാധിക്കാത്തവർക്ക് 3 തവണ ചൊല്ലിയാലും മതി. അതിനുശേഷം ഉടൻ തന്നെ മന്ത്രം ഓം യാം വായവേ പ്രാണാധിപതയെ അങ്കുശഹസ്തായ മൃഗവാഹനായ വായ വ്യാശാപതയെ നമ സ്വാഹ എന്ന മന്ത്രം 108 ഉരുവും ജപിക്കണം. ജപശേഷം ആഗ്രഹസാധ്യം ഉരുവിട്ട് മന്ത്രജപം അവസാനിപ്പിക്കാം. നിത്യ ഉപാസനകൾക്കായി ഈ മന്ത്രം ചൊല്ലുന്നവർ മൂർത്തിയുടെ ഭാവങ്ങളും നേദ്യങ്ങളും തുടങ്ങി പലതും മനസ്സിലാക്കാൻ ഉത്തമനായ ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിക്കണം. ഒറ്റ ദിവസം ഒരു പ്രയോഗമാണ് പറഞ്ഞത്. അതിന് ഈ വക കാര്യങ്ങൾ അറിയേണ്ടതില്ല. ശാന്തി മന്ത്രങ്ങൾക്ക് ജപിക്കേണ്ട വടക്ക് കിഴക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ചൊല്ലണം. സന്ധ്യാസമയത്ത് ജപിക്കുന്നത് വളരെയേറെ ഗുണം നൽകുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് രാവിലെയും ജപിക്കാം. പൂജാമുറി, നിലവിളക്ക് തുടങ്ങിയ സൗകര്യങ്ങൾ ഉള്ളവർക്ക് ആ വിധത്തിലും സാധിക്കാത്തവർക്ക് സൗകര്യപ്പെടുന്ന വിധത്തിലും മന്ത്രത്തെ ഒരു ദിവസം ചൊല്ലാവുന്നതാണ്. വെറും നിലത്ത് ഇരിക്കാതെ പീഠത്തിലോ പായയിലോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും പട്ടു തുണിയിലോ ഇരുന്ന് മന്ത്രജപങ്ങൾ ചെയ്യാം. കൂടുതൽ മന്ത്രവിധികൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.